ഫ്രിഡ്ജ് അഥവാ റെഫ്രിജറേറ്റർ എന്ന് പറയുന്നത് എല്ലാ വീടുകൾക്കും അത്യാവശ്യമായ ഒരു അപ്ലയൻസ് ആണല്ലേ. കാരണം ഫുഡ് ഐറ്റംസിൽ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടായി നശിച്ചു പോകാതിരിക്കാനാണ് നമ്മളിത് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഇത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട 6 കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് അക്ഷയ്, എസ്മെട്രി കൺസ്ട്രക്ഷൻ്റെ എഞ്ചിനീയറാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 40 to 190 ലിറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജും, ഇനി കപ്പിൾസ് ആണെങ്കിൽ 190 to 300 ലിറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജും, ഇനി ഒരു 3 to 5 മെമ്പേഴ്സ് ഉള്ള ഫാമിലി ആണെങ്കിൽ 300 to 500 ലിറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള ഡബിൾ ഡോർ അല്ലെങ്കിൽ ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജും, 5ൽ കൂടുതൽ മെമ്പേഴ്സ് ഉള്ള ഫാമിലി ആണെങ്കിൽ 500 to 850 ലിറ്റേഴ്സ് കപ്പാസിറ്റി വരുന്ന സൈഡ് ബൈ സൈഡ് ഡോർ ഫ്രിഡ്ജും സാധാരണ നിലയിൽ മതിയായിരിക്കും. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കൂടുതലായും നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ച് വരുന്ന ടൈപ്പ് ഓഫ് ഫ്രിഡ്ജാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഡയറക്റ്റ് കൂളിംഗ് ടെക്നോളജിയാണ്. സിംഗിൾ ഡോർ ആക്സസ് ഉള്ള ഒരു ഫ്രിഡ്ജ് തുറക്കുമ്പോൾ മുകളിലായി ഒരു ഫ്രീസർ കമ്പാർട്ട്മെന്റും ഏറ്റവും താഴെയായി വെജിറ്റബിൾ കണ്ടെയ്നേഴ്സും, രണ്ടിനും ഇടയിലായിട്ട് ഒരു കോമൺ സ്റ്റോറേജ് സ്പേസുമാണുള്ളത്. ഇത്തരം ഫ്രിഡ്ജുകൾ കമ്പാരിറ്റീവ്ലി ചീപ്പറും ഒരു സിംഗിൾ പേഴ്സൺ അല്ലെങ്കിൽ സ്മോൾ ഫാമിലിക്ക് വളരെ സ്യൂട്ടബിളുമാണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പോപ്പുലർ ആൻഡ് മോസ്റ്റ്ലി യൂസ്ഡ് ഫ്രിഡ്ജാണ് ഡബിൾ ഡോർ ഫ്രിഡ്ജ്. പേര് സൂചിപ്പിച്ച പോലെ തന്നെ 2 ഡോർ വരുന്ന ഇത്തരം ഫ്രിഡ്ജുകളിൽ ടോപ്പ് ഡോറിൽ ഫ്രീസർ സെക്ഷൻ ആയിരിക്കും. ഇത്തരം ഫ്രിഡ്ജുകളിൽ ഹൈ സ്റ്റോറേജ് കപ്പാസിറ്റിയും കൂടാതെ ടഫ് ആൻഡ് ഗ്ലാസ് കൊണ്ടുള്ള ഷെൽഫ്സും നമുക്ക് കാണാം. ഇതുവരെ നമ്മൾ പറഞ്ഞത് ടോപ്പ് മൗണ്ടഡ് ഡബിൾ ഡോർ ഫ്രിഡ്ജിനെ പറ്റിയാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഫ്രീസർ താഴെ വരുന്ന ടൈപ്പ് ഓഫ് ഫ്രിഡ്ജിനെയാണ് ബോട്ടം മൗണ്ടഡ് ഡബിൾ ഡോർ ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിൽ ഇപ്പോൾ പോപ്പുലറായി കൊണ്ടിരിക്കുന്നത് ബോട്ടം മൗണ്ടഡ് ആണ്. കാരണം കൂടുതലായി ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് കമ്പാർട്ട്മെന്റ് ഇതിന് മുകളിലാണ് വരുന്നത്. ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ് സിംഗിൾ ഡോറിനെയും ഡബിൾ ഡോറിനെയും പോലെ ഒരുപാട് ഉപയോഗിച്ച് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്രിഡ്ജ് അല്ല ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ്. ഇതിൽ ടോപ്പ് ഡോർ ഫ്രീസറും മിഡിൽ ഡോർ ഫ്രിഡ്ജും ബോട്ടം ഡോർ വെജിറ്റബിൾ സ്റ്റോറേജ് സ്പേസുമാണ്. ഇതിന്റെ ഗുണം എന്തെന്നാൽ ബോട്ടം സ്പേസിലുള്ള വെജിറ്റബിളിന്റെ ഫ്രഷ്നെസ് പോവാതെ സൂക്ഷിക്കാൻ പറ്റും. വിർപൂളിന്റെ സിയോലൈറ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും എത്തലൈൻ എമിഷൻ അബ്സോർബ് ചെയ്ത് ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും ഫ്രഷ്നെസ് പോവാതെ സൂക്ഷിക്കുന്നത് ഇതിനൊരു എക്സാമ്പിൾ ആണ്. സൈഡ് ബൈ സൈഡ് ഡോർ ഫ്രിഡ്ജ് ഇത് 2 ഡോർ ഫ്രിഡ്ജ് ആണ്. ഇതിൽ വൺ സൈഡിൽ ഒരു ചെറിയ പോർഷനിൽ ഫ്രീസറും റിമൈനിങ് പോർഷൻസിൽ സ്റ്റോറേജ് സ്പേസുമാണ്. 500 to 800 ലിറ്റേഴ്സ് വരെ ഹയർ കപ്പാസിറ്റി വരുന്ന ഇത്തരം ഫ്രിഡ്ജുകളിൽ ഡോർ ഐസ് ഡിസ്പെൻസർ, ടെമ്പറേച്ചർ കൺട്രോൾ ബിൻസ്, വാട്ടർ പ്യൂരിഫയർ എന്നിങ്ങനെ പല ഫീച്ചേഴ്സുകളുമുണ്ട്. ഫ്രഞ്ച് ഡോർ ഫ്രിഡ്ജ് മൾട്ടിപ്പിൾ ഡോർസ് വരുന്ന ഇത്തരം ഫ്രിഡ്ജുകൾക്ക് ഡ്രോയർ ലൈക്ക് ഓപ്പണിംഗ് വരുന്ന ടൈപ്സ് ഓഫ് ഡോർസും ഉണ്ട്. ഇതിൽ ഒരു പർട്ടിക്കുലർ ഡ്രോയർ ഓപ്പൺ ചെയ്യുമ്പോൾ മറ്റ് ഫ്രിഡ്ജുകളെ പോലെ ഒരുപാട് കൂളിംഗ് ലോസ് വരുന്നില്ല. ഫ്രഞ്ച് ഡോർ ഫ്രിഡ്ജിൽ പല ടൈപ്സ് ഓഫ് ഡിസൈൻ വരുന്നുണ്ട്. ലൈക്ക് ബോട്ടം മൗണ്ടഡ് വിത്ത് സൈഡ് ബൈ സൈഡ് ഓൺ ടോപ്പ്, ഇനി 4 ഡോർ ആണെങ്കിൽ ടോപ്പിലും ബോട്ടമിലും സൈഡ് ബൈ സൈഡ് വരുന്നുണ്ട്. അങ്ങനെ പലതും. മിനി ഫ്രിഡ്ജ് ഇത്തരം ഫ്രിഡ്ജുകളെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഡ്രിങ്ക്സ് എല്ലാം തണുപ്പിക്കുക എന്ന ചെറിയ പർപ്പസിനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇവ ഇൻസ്റ്റാൾ ചെയ്യാനും ട്രാൻസ്പോർട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ അതിൻ്റെ സൈസ് കൂടെ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ വാങ്ങാൻ പോകുന്ന ഫ്രിഡ്ജ് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലേസിൽ സ്യൂട്ടബിൾ ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. കൂടാതെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള സ്പേസ് കൂടെ ഉണ്ടോ എന്ന് മറക്കാതെ ചെക്ക് ചെയ്യണം. ഇത് രണ്ടും ഫ്രിഡ്ജുകളിൽ യൂസ് ചെയ്യുന്ന ടെക്നോളജിയാണ്. ഡയറക്റ്റ് കൂൾ ടെക്നോളജി എന്ന് പറയുന്നത് കൺവെക്ഷൻ മെത്തേഡ് ഉപയോഗിച്ച് കൂൾ എയർ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ഇതുപയോഗിച്ച് കൂളിംഗ് നടക്കുന്നുണ്ടെങ്കിൽ പോലും കൂളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ഒരുപോലെ അല്ലാത്തത് കൊണ്ട് തണുപ്പ് കൂടുതൽ ലഭിക്കുന്ന കമ്പാർട്ട്മെന്റ്സിൽ ഐസ് ഫോം ചെയ്യും. ഇത് റിമൂവ് ചെയ്യാൻ ഓട്ടോമാറ്റിക് ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മാനുവലി ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇങ്ങനെ ഫോം ചെയ്ത ഐസ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് ഫ്രിഡ്ജിന്റെ സ്റ്റോറേജ് കുറയ്ക്കാൻ കാരണമാകുന്നു. ഇനി ഫോഴ്സ് ഫ്രീ ടെക്നോളജിയിൽ കൂൾഡ് എയർ ഒരുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കൺട്രോൾഡ് മെക്കാനിസം ഉണ്ട്. ഇലക്ട്രിക്കൽ ഫാൻ ഉപയോഗിച്ചാണ് കൺവെക്ഷൻ ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഐസ് ഫോം ആകുന്നതുകൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്റ്റോറേജ് സ്പേസിനെയും ഇത് ബാധിക്കുന്നില്ല. പക്ഷേ ഫോഴ്സ് ഫ്രീ ടെക്നോളജി യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജുകൾ കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവും കൂടാതെ കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. കംപ്രസർ എന്ന് പറയുന്നത് ഒരു ഫ്രിഡ്ജിന്റെ ഇമ്പോർട്ടൻ്റ് ആയ പാർട്ടാണ്. കംപ്രസറാണ് ഒരു ഫ്രിഡ്ജിന്റെ റെഫ്രിജറന്റിനെ പ്രഷറൈസ് ചെയ്ത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒട്ടുമിക്ക എൻട്രി ലെവൽ ഫ്രിഡ്ജിനും കൺവെൻഷണൽ ടൈപ്പ് കംപ്രസറും പ്രൈസ് കൂടുതലുള്ളവയ്ക്ക് ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറുമാണ് ഉപയോഗിച്ച് വരുന്നത്. ട്രഡീഷണൽ കംപ്രസർ ഒപ്റ്റിമം കൂളിംഗ് അച്ചീവ് ചെയ്യുന്നവരെ ഹൈ ആൻഡ് കോൺസ്റ്റന്റ് സ്പീഡിൽ റൺ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കംപ്രസറാണ്. ഇവിടെ കൂളിംഗ് ഡ്രോപ്പ് ആവുന്ന ഫാക്ടർ കൺസിഡർ ചെയ്യുന്നില്ല. ഒരു സെർട്ടൈൻ ടെമ്പറേച്ചർ അച്ചീവ് ആവുമ്പോൾ കംപ്രസർ ഓഫ് ആവുകയും ടെമ്പറേച്ചറിൽ ഡ്രോപ്പ് വരുമ്പോൾ കംപ്രസർ വീണ്ടും ഓൺ ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ കമ്പാരിറ്റീവ്ലി എനർജി കൺസപ്ഷൻ കൂടുതലാണ്. ഇനി ഇൻവെർട്ടർ കംപ്രസർ വേരിയബിൾ സ്പീഡിൽ റൺ ചെയ്യാൻ പറ്റുന്നവ ആയതുകൊണ്ട് തന്നെ ട്രഡീഷണൽ കംപ്രസറിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കൂളിംഗ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നവയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലോ സ്പീഡിൽ തുടങ്ങി കൂളിംഗിൽ ഡ്രോപ്പ് വരുമ്പോൾ സ്പീഡ് കൂട്ടി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കംപ്രസർ ആയതുകൊണ്ട് തന്നെ ട്രഡീഷണലിനേക്കാൾ എഫിഷ്യൻ്റ് ആണ്. പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ B സ്റ്റാർ ഉപയോഗിച്ചുകൊണ്ടുള്ള എനർജി റേഷ്യോ കൺസിഡർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ അപ്ലയൻസസ് എത്രത്തോളം എനർജി എഫിഷ്യൻ്റ് ആണെന്നാണ് ഈ ഡാറ്റ കാണിക്കുന്നത്. സോ അറ്റ്ലീസ്റ്റ് ഒരു 3 സ്റ്റാർ ഫ്രിഡ്ജെങ്കിലും വാങ്ങാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളെ പറ്റി എല്ലാവർക്കും മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. സോ ലെറ്റ്സ് ബിൽഡ് ഇറ്റ് ബെറ്റർ. താങ്ക് യു.